അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവൻ മാത്രമേ ജനന മരണചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവൂ. അജ്ഞാനത്തിന്റെയും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് 9ാമത്തേത് എല്ലാവരും വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നേ. ആകെ 3-4 പേരെ കാണുന്നുള്ളല്ലോ. ഉണ്ടല്ലോ എല്ലാവരും? ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലെ നമ്മള് ഏതൊക്കെ എടുത്തത്? 9ഉം 10ഉം മന്ത്രം ഓർമ്മയുണ്ടോ എല്ലാവർക്കും? 9ാമത്തെ മന്ത്രവും 10ാമത്തെ മന്ത്രവും നോക്കിയില്ല നമ്മൾ ഇന്നലെ? 9ാമത്തെ മന്ത്രം എന്തായിരുന്നു? എന്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്? ഗ്രൂപ്പ് തിരിച്ചുണ്ടായിരുന്നു അല്ലെ ഇന്നലെ? 9, 10, 11 ഒരു ഗ്രൂപ്പാന്ന് പറഞ്ഞു. വിദ്യയെ കുറിച്ച്. അതായത് അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിച്ചെന്ന് പറഞ്ഞു. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ എന്താ കണ്ടത്? വിദ്യ തെറ്റായ ആത്മജ്ഞാനം നേടുന്നു. ആധ്യാത്മിക ജ്ഞാനം തെറ്റായ രീതിയിൽ കിട്ടുന്നു. പിന്നെ അവിദ്യ ഭൗതിക ജ്ഞാനം നേടുന്നു. അന്ധകാരത്തിലേക്ക് നയിക്കുന്നു. രണ്ടും അന്ധകാരത്തിലേക്ക് പോകുന്നത് അല്ലെ? അപ്പൊ വിദ്യ എന്ന് പറഞ്ഞ അവിടെ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം, രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് നമ്മൾ ഏത് മന്ത്രത്തിൽ കണ്ടത്? 9ാമത്തെ മന്ത്രത്തിൽ. 10ാമത്തെ മന്ത്രത്തിൽ എന്ത് പറഞ്ഞു? വിദ്യ എന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്നത് ഭൗതിക ജ്ഞാനം തന്നെ. അവിടെ എന്താ സംഭവിക്കുന്നത്? ധീരന്മാരിൽ അവിടെ വെളിച്ചം കിട്ടും. ഉടമസ്ഥൻ ഭഗവാനാണ്. സംഭവിക്കുന്നത് വിദ്യ കൊണ്ടും അവിദ്യ കൊണ്ടും തമ്മിൽ എന്താ? രണ്ടും ഒരേപോലെ ഇവിടെ വെളിച്ചം കിട്ടും. അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടും. വിദ്യ കൊണ്ട് ഒരു ഫലം, അതായത് വിദ്യ കൊണ്ട് ഒരു ഫലം കിട്ടും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടും. അപ്പൊ വിദ്യ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ പോലെ മാതാജി പറഞ്ഞല്ലേ, വെളിച്ചം, പ്രകാശം അല്ലെ? അജ്ഞാനം മാത്രമാണ് നമ്മുടെ അജ്ഞാനം മാറി ജ്ഞാനം നേടാൻ സാധിക്കും. ഭൗതികമായ വിദ്യ കൊണ്ട് നമുക്ക് എന്ത് കിട്ടും? അന്ധകാരം വരുന്നു. അപ്പൊ രണ്ടിനും രണ്ട് ഫലമാണ് അല്ലെ നമ്മൾ കണ്ടു. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനാണ്, അവിദ്യ എന്ന് പറഞ്ഞ ഭൗതിക ജ്ഞാനമാണ്. ഇത് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് കണ്ടു. 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞത് ശരിയായ ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും എങ്ങനെയാണ്? രണ്ട് ഫലാണ്. രണ്ടിനും രണ്ട് ഫലാണ്. ഒന്ന് നമ്മളെ എവിടേക്ക് കൊണ്ടുപോകും? ഭഗവാന്റെ അടുത്തേക്ക്. രണ്ടാമത്തത് നമ്മുടെ ഇരുട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഒരെണ്ണം വെളിച്ചത്തിലേക്കും ഒരെണ്ണം ഇരുട്ടിലേക്കും പോകുന്നതാണ് അല്ലെ അത്? അതുകൊണ്ട് രണ്ടിനും രണ്ട് ഫലമാണെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന്. 2 മന്ത്രം മനസ്സിലായോ ഇപ്പൊ എല്ലാവർക്കും? മനസ്സിലായി. 3ാമത്തത് പറയുന്നത്, ഈ 3ാമത്തെ ഒരു മന്ത്രം കൂടി അതിൽ ബാക്കിയുണ്ട് അല്ലെ? നമ്മൾ ആദ്യത്തെ ഗ്രൂപ്പില് കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞു വിദ്യ ശരിയായ ജ്ഞാനം, അവിദ്യ ഭൗതിക ജ്ഞാനം. 3ാമത്തേല് പറയണത് ഈ വിദ്യയും നമ്മൾ അറിയണം, അവിദ്യയും നമ്മൾ അറിയണം. അതായത് ശരിയായ ജ്ഞാനത്തെ കുറിച്ച് നമ്മൾ അറിയണം, ഭൗതിക ജ്ഞാനത്തെ കുറിച്ച് നമ്മൾ അറിയണം, ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ചും അറിയണം, ഭൗതിക ജ്ഞാനത്തെ കുറിച്ച് അറിയണം. കാരണം നമുക്ക് അന്നാലേ എന്താണ് തെറ്റും ശരിയും മനസ്സിലാക്കിയാലേ നമുക്ക് ശരിയിലേക്ക് പോകാൻ പറ്റുള്ളൂ അല്ലെ? രണ്ടും അറിഞ്ഞാലാണ് നമുക്ക് ശരിയിലേക്ക് പോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? രണ്ടും നമ്മൾ അറിയണം, തെറ്റും അറിയണം, ശരി അറിയണം.
ചക്കിട്ടാണ് പോയേക്കാണ് മോനെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എന്ത് വേണം? വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണത്തിന്റെ ചക്രത്തിൽ നിന്ന് മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് നമുക്ക് എവിടേക്കും പോകാൻ പറ്റുള്ളൂ? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടി നമുക്ക് എങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ? ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അതായത് ആ ഭൗതിക ചക്ര, എന്താ പറയാ, ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് നമുക്ക് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുക, അങ്ങനെ പറയാം. അല്ലെങ്കിൽ ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാൻ സാധിക്കുക. അതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? രണ്ടിനെ കുറിച്ചും അറിയണം. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. മനസ്സിലായോ ഞാൻ പറഞ്ഞത് ഇപ്പോ? അപ്പൊ ആദ്യത്തില് നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ജ്ഞാനാണ്, അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനമാണ്. രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. രണ്ടാമത് നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്, അവിദ്യ എന്ന് പറഞ്ഞ ഭൗതിക ജ്ഞാനമാണ്. രണ്ടിനും രണ്ട് ഫലമാണ്. ഒന്ന് ഭഗവാന്റെ അടുത്തേക്ക് പോകും, രണ്ട് ദേവന്മാർ അല്ലെങ്കിൽ ഭൗതിക ലോകത്ത്, ദേവന്മാരെന്ന് പറയില്ല നമുക്ക്, ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ നിൽക്കും. മൂന്നാമത്തത് എന്താ പറഞ്ഞത്? രണ്ടും അറിയണം, ആധ്യാത്മികം അറിയണം, ഭൗതികം അറിയണം. നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, പിന്നെന്താണ്, ഭൗതികമായിട്ടുള്ളത് രണ്ടും ജ്ഞാനം വേണം. എങ്കിൽ മാത്രമാണ് നമുക്ക് അതിൽ ശരിയായത് ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, അല്ലെ? അപ്പൊ അതായത് നമുക്ക് എന്ത് പറ്റുള്ളൂ? ഈ അമൃതത്വം ആസ്വദിക്കാനായിട്ട്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മറികടക്കാനായിട്ട്, അല്ലെങ്കിൽ എന്താണ് പറയുക, നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ നിന്ന് ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അങ്ങനെയൊക്കെ പറയാം. എന്തായാലും രണ്ടും അറിഞ്ഞാൽ മാത്രം. അതാണ് മൂന്നാമത്തെ മന്ത്രത്തിൽ, അതായത് 11ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ക്ലിയർ ആയോ? 3 മന്ത്രം അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിച്ചത് ക്ലിയർ ആയി മാതാജി. ഇനി നമുക്കപ്പൊ അതിന്റെ കണ്ടിന്യൂവേഷൻ നോക്കാം. ബാക്കി എന്തൊക്കെയാ ഇത് പറയുന്നത് നോക്കാം. ഇന്നെന്താ വളരെ കുറവാണല്ലോ? ഇന്നെന്താ ക്ലാസ്സിൽ എല്ലാവരും കുറഞ്ഞത്? 41 മാതാജി. ഇപ്പൊ എല്ലാരും അമ്പലത്തിൽ 41 അല്ലേ? ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത പറഞ്ഞ വിദ്യാം ചദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ത വിദ്യായാമൃതമശ്നുതേ. വിദ്യാം ചദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ത വിദ്യയാമൃതമശ്നുതേ. വിദ്യാം തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ത വിദ്യയാമൃതമശ്നുതേ. ഇവിടെ എന്താ പറഞ്ഞ? ജ്ഞാനത്തിന്റെയും അജ്ഞാനത്തിന്റെയും പ്രകൃതികൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ജ്ഞാനത്തെക്കുറിച്ചും അജ്ഞാനത്തെക്കുറിച്ചും രണ്ടും അറിഞ്ഞാൽ മാത്രമേ ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഇതില് പറയുന്നത്. ഈ മന്ത്രത്തില് 11ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഭാവാർത്ഥം: മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ആരും തന്നെ രോഗിയോ വൃദ്ധനോ ആകുവാനോ മരിക്കുവാനോ ആശിക്കുന്നില്ല. മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? മരണത്തെ ഒഴിവാക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല, അല്ലെ? കാരണം അത് നമുക്ക് എന്താ അറിയാം, നമ്മൾ ആരും മരിക്കാനോ അല്ലെങ്കിൽ അസുഖങ്ങൾ വരാനോ വൃദ്ധനാകാനോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്താണ്, അതിങ്ങനെ തന്നെത്താനെ നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. അപ്പൊ ഇതിന് മാറ്റം വരാനായിട്ട്, ഇതിന് മറികടക്കാനായിട്ട് ഒന്നും നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാനും നമുക്ക് സാധിച്ചിട്ടില്ല. ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാകാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പ്രപഞ്ച സ്രഷ്ടാവായ തനിക്കുൾപ്പെടെ മരണമുണ്ടെന്നും ഈ വരം നൽകാൻ തനിക്ക് കഴിയുന്നില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. നമുക്കറിയാവുന്നതാണല്ലേ, ഹിരണ്യകശിപു എന്ത് ചെയ്തു? മരണമില്ലാത്തൊരു വരമാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ ബ്രഹ്മാവ് പറഞ്ഞു എനിക്കത് ചെയ്യാൻ സാധിക്കില്ല എന്ന്. ഭഗവത്ഗീത 8:17 പ്രസ്താവിക്കുന്നതനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ ബ്രഹ്മാവിന് എന്താണ്, കുറെ കാലം ബ്രഹ്മാവ് ജീവിക്കുന്നുണ്ട്. 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? പക്ഷെ അതിന്റെ അർത്ഥം ബ്രഹ്മാവിന് മരണമില്ല എന്നല്ല. ബ്രഹ്മാവിനും എന്തുണ്ട്? മരണമുണ്ട്. ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തനല്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ ഒരു മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലും അതുപോലെ ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങളാലോ വധിക്കപ്പെടരുതെന്നുള്ള വരം കൈക്കലാക്കി.
അപ്പൊ ഇത് പറഞ്ഞപ്പോ എന്ത് ചെയ്തു? എനിക്ക് ഭൂമിയിൽ ആരെന്നെ വധിക്കാൻ പാടില്ല, ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങൾ കൊണ്ടോ എന്നൊന്നും വധിക്കാൻ പാടില്ല എന്നുള്ളൊരു വരം ആര് കൈക്കലാക്കി? ഹിരണ്യകശിപു കൈക്കലാക്കി. എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർത്ഥസിംഹവും അർത്ഥനരനുമായുള്ള നരസിംഹ രൂപത്താൽ പരമപുരുഷനാൽ അയാൾ വധിക്കപ്പെട്ടു. എന്നിട്ടും എന്ത് സംഭവിച്ചു? മരണം സംഭവിച്ചു അല്ലെ? അതിനായിട്ട് ഭഗവാന്റെ ഒരു അവതാരം തന്നെ വരാണ് ചെയ്യുന്നത്. നരസിംഹ അവതാരമായിട്ട് വന്ന് ആ പ്രകൃതിയിലെ നിയമത്തിന് ആർക്കും തെറ്റിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ആ നരസിംഹ രൂപത്തില് ഭഗവാൻ ആര് വധിക്കപ്പെടാണ്? ഹിരണ്യകശിപു വധിക്കപ്പെടും. ഭൗതികവാദികൾ ശക്തിമാനായ ഹിരണ്യകശിപുവിനെ പോലും അമരനാവാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാർക്ക് എന്ത് നേടാനാകും? അപ്പൊ ഈ ഭൗതികവാദികളില് ശക്തിമാനായിട്ടുള്ള ഹിരണ്യകശിപുവിന് പോലും എന്ത് സാധിച്ചില്ല? അമരനാകാനായിട്ട് സാധിച്ചില്ല. അപ്പൊ പിന്നെ ഈ കുഞ്ഞ് എന്താ പറയാ നൈമിഷികമായിട്ട് ആയുസ്സുള്ളവര്, അപ്പൊ അത്രയും ശക്തിമാനാണ് ആരാണ്? ഹിരണ്യകശിപു. ഹിരണ്യകശിപു ഒന്ന് വരുമ്പോഴേക്കും ദേവന്മാരൊക്കെ പേടിച്ചു വിറയ്ക്കുന്നു, അത്രയും ശക്തിമാനായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഹിരണ്യകശിപുവിന് പോലും എന്ത് സാധിക്കുന്നില്ല? അമരനാവാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ പിന്നെ ബാക്കി ആരെയും പറയേണ്ടതില്ലല്ലോ എന്നാണ് പറയുന്നത് അല്ലെ? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതാണ്. അപ്പൊ ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായിട്ടുള്ള ശാഖയാണ്. അത് എവിടെന്നാ പഠിക്കേണ്ടത്? ഉപനിഷത്തുകള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നാണ് നമ്മൾ ഇതൊക്കെ പഠിക്കേണ്ടത്. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയൂ. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് ആത്മീയമായ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിലെത്തിയാലാണ് എന്ത് സാധിക്കുന്നത്? ഒരാൾക്ക് സന്തുഷ്ടനാകാൻ സാധിക്കുന്നത്. കാരണം ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ആത്മീയമായിട്ടുള്ളതാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ അതിന് എന്ത് കിട്ടുന്നില്ല? ആ പരമാനന്ദം അനുഭവിക്കാൻ ജീവാത്മാവിന് സാധിക്കില്ല. അതിന് തിരിച്ച് ആത്മീയ ലോകത്തിൽ എത്തിയാൽ മാത്രമേ അതിന് എന്ത് സാധിക്കുന്നുള്ളൂ? സന്തുഷ്ടനാകാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. ഈ സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട്, ആ സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എന്താണ് സ്വയം എത്തും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാന്റെ പ്രതിനിധികൾ വരും, അവതാരങ്ങൾ എടുത്തുകൊണ്ട് വരും. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മേക്കാൾ ഖേദിക്കുന്നത് ഈശ്വരനാണ്. അപ്പൊ നമുക്ക് ദുഃഖം ഉണ്ടാവുമ്പോ നമ്മളെക്കാൾ ക്ലേശിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം എന്തുകൊണ്ടാണ്? നമ്മള് ഭഗവാന്റെ സന്തതികളായതുകൊണ്ട്, ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മളെക്കാൾ കൂടുതൽ ക്ലേശിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഇത് ഇങ്ങനെ വായിച്ചു പോകുമ്പോ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഭഗവത്ഗീതയിൽ പഠിച്ചു തന്നെയല്ലേ ഇതൊക്കെ? ബുദ്ധിമുട്ടുണ്ടോ? മാതാജി മാതാജി, ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജന്മമാണ് മനുഷ്യജന്മം. കാരണം ആത്മസാക്ഷാത്കാരത്തിന് നമുക്ക് ഏറ്റവും ഉതകുന്ന ജന്മം എന്താണ്? മനുഷ്യജന്മമാണ് അല്ലെ? അത് ചെയ്യാത്തവർ നമ്മൾ പറഞ്ഞു, നമ്മൾ മന്ത്രത്തിൽ പഠിച്ചു അല്ലെ? അത് ചെയ്യാത്തവർ എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടു. അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് പറയും? നരാധമൻ എന്ന് വിളിക്കും. പൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. ഇപ്പൊ ഇന്ദ്രിയ സുഖപൂർത്തിക്കായിട്ട് ഉള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റത്തിനാണ് നമ്മൾ എന്ന് പറയുന്നത്. മുന്നേറ്റമാണ് ഈ ജനന മരണ ചക്രത്തിന്റെ മാർഗം. ജനന മരണ ചക്രത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്ന എന്തുകൊണ്ടാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട്, ആ ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭൗതിക ജ്ഞാനം നേടുന്നത്. അപ്പൊ നമ്മള് ഈ ജനന മരണ ചക്രത്തിന്റെ അതിൽ കൊണ്ട് കറങ്ങിക്കൊണ്ടേയിരിക്കും. ആത്മീയമായി നിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് ജനന മരണങ്ങളില്ല. അപ്പൊ ആത്മീയമായിട്ട് നിൽക്കുന്നിടത്തോളം കാലം എന്തില്ല? ജീവാത്മാവിന് ജനന മരണങ്ങളില്ല. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. അപ്പൊ മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാതെ ഈ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ടുകൊണ്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുകയാണ് ചെയ്യുന്നത്.
അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. അനിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയാസ്വാദനം എന്ന് പറയുന്നത് എന്താണ്? അജ്ഞതയിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്കുള്ള പാതയാണ് എന്ത്? അനിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയാസ്വാദനം എന്ന് പറയുന്നത്. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്. അപ്പൊ ആത്മീയ രൂപത്തിൽ എങ്ങനെയാണ്? ജീവാത്മാവിന് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്. എന്ത്? ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്. എന്താ കാരണം? എന്തുകൊണ്ടാണ്? നമുക്കറിയാലോ, നമ്മള് ഭഗവത്ഗീത 15-ാമത്തെ അധ്യായത്തില് നമ്മളൊരു വൃക്ഷത്തെ കുറിച്ച് പഠിക്കുന്നുണ്ട് അവിടെ, അല്ലെ? എന്താണത്? അശ്വത്ഥ വൃക്ഷത്തെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അത് നമ്മൾ പറയുന്നുണ്ട് ആത്മീയ ലോകത്തിലുള്ളത് ഇവിടെ ഉള്ളതിന്റെ പ്രതിഫലനാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ആത്മീയ രൂപത്തിലുള്ള ജീവാത്മാവ് എങ്ങനെയാണ് പറഞ്ഞ ഭൗതിക പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ തലകീഴായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ ഭൗതിക ലോകത്തുള്ള ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആത്മീയ ലോകത്തുള്ള ഇന്ദ്രിയങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. രോഗഗ്രസ്തനായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയാസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്. അപ്പൊ രോഗഗ്രസ്ത അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. അപ്പൊ രോഗാവസ്ഥയാണ് അതൊരു തരത്തില്. നമുക്ക് ഈ ഭൗതിക ലോകത്ത് നമുക്കിത് സംഭവിക്കുന്നത് എന്താണ്? രോഗമാണ്. നമ്മുടെ അജ്ഞാനം എന്ന് പറഞ്ഞ രോഗാണല്ലോ. അപ്പൊ ആ അവസ്ഥയില് ആത്മാവ് ഭൗതിക ആവരണങ്ങളോട് കൂടി ഭൗതിക പ്രവർത്തനങ്ങളില് വ്യാപരിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയാസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ വിജ്ഞാനമില്ലായ്മയാണ്. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? വികലമായിട്ടുള്ള ഇന്ദ്രിയ ആസ്വാദനം ആകാനായിട്ട് പാടില്ല ഒരിക്കലും. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് അർത്ഥാക്കുന്നത്? ജ്ഞാനമില്ലായ്മ എന്നാണ് അർത്ഥങ്ങൾ. അപ്പൊ ഭൗതികമായ അസുഖം എന്ന് പറഞ്ഞത് എന്താണ്? നമ്മുടെ അസുഖം ജ്ഞാനമില്ലായ്മ. ആരെ കുറിച്ചുള്ള അറിവില്ലായ്മ? ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മുടെ ഭൗതികമായിട്ടുള്ള അസുഖം എന്ന് പറയുന്നത്. രാഷ്ട്രീയക്കാർ ലോകം ഏതു നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണനയുടെയും ഫലമാണിത്. രാഷ്ട്രീയക്കാർ എന്ത് പറയുന്നത്? ഏത് സമയത്തും ലോകം നരകത്തിൽ പതിക്കാം എന്നവര് പറയാണ്. അപ്പൊ ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണനയുടെയും ഫലമാണ് എന്ത്? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. കാരണം അവരെന്താ ചിന്തിക്കുന്നത്? ഏത് സമയവും നമുക്ക് നരകത്തിൽ പതിക്കാം എന്ന് ചിന്തിക്കുന്നതാണ് രാഷ്ട്രീയക്കാർ. ഏത് സമയവും ലോകം നരകത്തിൽ പോകും. കാരണം അത് ഭൗതികമായ വിജ്ഞാനത്തിന്റെ മുന്നേറ്റം. പക്ഷെ അവർക്ക് എന്തിനോട് അവഗണന? ആത്മീയ ജ്ഞാനത്തിനോട് അവഗണന. അതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊക്കെ ചിന്തിക്കുന്നത്. ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്ന് താക്കീത് ചെയ്യുന്നു. അപ്പൊ ഈശോപനിഷത്ത് എന്താ നമുക്ക് താക്കീത് തരുന്നത്? മരണത്തിലേക്കുള്ള ഈ പാത പിന്തുടരാൻ പാടില്ല എന്നാണ് നമ്മളിവിടെ പറഞ്ഞു തരുന്നത്, താക്കീത് ചെയ്യുന്നത്. മരണത്തിന്റെ കരാളഹസ്തത്തിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അപ്പൊ ഈ മരണത്തിന്റെ കരാളഹസ്തത്തിൽ നിന്നും പരിപൂർണമായിട്ട് സ്വതന്ത്രനാകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിനായി ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ ജനങ്ങൾ എന്താണ്? അർത്ഥം കാമവും നേടുന്നതിന് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമുക്ക് ധനം ഒക്കെ സംഭരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തിനു ഉപയോഗിക്കാണ്? ധർമ്മത്തെ നമ്മൾ ഉപയോഗിക്കുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ എന്തിനുപയോഗിക്കും? ധർമ്മത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം നേടുന്നതിന് മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നു. അപ്പൊ മരണശേഷം എന്താണ്? സ്വർഗത്തില് ഇന്ദ്രിയ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? മതപരമായ ചടങ്ങുകൾ. നമ്മൾ കുറെ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യില്ലേ? അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ അങ്ങനത്തെ സുഖം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ അനുഷ്ഠിക്കും. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അപ്പൊ ശരിക്കും നമ്മുടെ ധർമ്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ധർമ്മം എന്ന്
എന്ന് പറയുന്നത്. അവിദ്യ വളർത്തുവാനായി കഴുതയെ പോലെ പണിയെടുക്കുകയല്ല ജീവിതത്തിന്റെ അർത്ഥം. അപ്പൊ അവിദ്യ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കഴുതയെ പോലെ നമ്മൾ പണിയെടുക്കാൻ പാടില്ല. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ എന്താണ്? ആ ഭഗവാന്റെ സത്യത്തെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതം നമ്മൾ ഉപയോഗിക്കണം. ആ നിരപേക്ഷ സത്യത്തെ നമുക്ക് 3 ഭാവത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അങ്ങനെ 3 പടിപടിയായിട്ട് നമുക്ക് സാക്ഷാത്കാരം നടത്താനായിട്ട് സാധിക്കും. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം പറയുന്നത് എങ്ങനെയാണ്? തസ്മാത് ഏകേന മനസാ ഭഗവാൻ സാത്തു താം പതിഹി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജശ്ച നിത്യത. ഭാഗവതത്തിൽ എന്താ പറഞ്ഞത്? അതിനാൽ ഒരുവൻ എന്ത് ചെയ്യണം? ഏക മനസ്കനായി ഭക്ത രക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഏക മനസ്കനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരുവൻ ഭഗവാനെ സ്മരിക്കണം, കീർത്തിക്കണം, ശ്രവിക്കണം. അല്ലെ, 3 കാര്യങ്ങൾ ചെയ്യണം. അതായത് എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടതാണെന്ന് ഭാഗവതത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതാണ് 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ മന്ത്രം പറയുന്നത് എന്താണ്? നമ്മള് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് നമുക്ക് എന്ത് സാധിക്കാൻ സാധിക്കുള്ളൂ? അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു ഗ്രൂപ്പ് നമ്മൾ വിദ്യ അവിദ്യയെ കുറിച്ച് പറയുന്ന 3 നമ്മളിപ്പോ പഠിച്ചു. ഒന്നാമത്തേത് നമ്മൾ വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായ ജ്ഞാനമാണ്, ആധ്യാത്മിക ജ്ഞാനം. അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. രണ്ടാമത്തേത് വിദ്യ എന്ന് പറയുന്നത് എന്താണ്? ശരിയായ ആധ്യാത്മിക ജ്ഞാനം. അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. രണ്ടിനും 2 ഫലമാണെന്ന് പറഞ്ഞു. മൂന്നാമത്തേത് പറയുന്നത് വിദ്യ അവിദ്യ രണ്ടിനെ കുറിച്ച് നമുക്കറിയണം. എങ്കിൽ മാത്രമേ ഈ ജനന മരണത്തിന്റെ ചക്രത്തിൽ നിന്ന് അമൃതത്വം ആസ്വദിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് ആദ്യത്തെ 3 മന്ത്രം നമ്മൾ പറഞ്ഞത്. മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? മനസ്സിലായി മാതാജി. എല്ലാവർക്കും മനസ്സിലായി? ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ 3 കഴിഞ്ഞ് ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം. അല്ലെങ്കിൽ ഒറ്റയടിക്ക് നിങ്ങൾക്ക് കുറെ എടുക്കുമ്പോ ഒരു ബുദ്ധിമുട്ട് വരും അല്ലേ? ഇതിലെ ചോദ്യം കുറെ ഉണ്ട്. മാതാജി, ഞാൻ ഇപ്പൊ ക്ലാസ് കയറിയതേ ഉള്ളൂ. സാരില്ല കേട്ടോ. മാതാജി രാവിലത്തെ ക്ലാസ്സിലുള്ള ആളല്ലേ? അതെല്ലോ, രാവിലെ കയറലുണ്ട്. കുഴപ്പമില്ല. പതിനൊന്നാമത്തെ മന്ത്രത്തെ നമുക്ക് മനസ്സിലായല്ലോ. രണ്ടും അറിയണം. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? ജനനമരണ ചക്രത്തെ മറികടന്ന് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുന്നുള്ളൂ. അതാണ് നമ്മള് 11ാമത്തെ മന്ത്രത്തില് പറയുന്നത്. പഠിച്ചു പോണേ. ഞാൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത് വെച്ചാൽ നിങ്ങളെ മനസ്സിൽ പതിയാൻ വേണ്ടിട്ടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. അപ്പൊ ഇപ്പോഴേ തന്നെ കേട്ട് പഠിച്ചു പോവാം. അപ്പൊ നമുക്ക് പഠിക്കാൻ കുറെ സമയമൊന്നും എടുക്കണ്ട. ഈ അടുത്തത് എങ്ങനെയുള്ളവർക്കാണ് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുന്നത്? ജ്ഞാനത്തിന്റെയും എന്താണ് മാതാജി? അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തെയും ഒരേ സമയം അറിയുന്നവർക്ക് അല്ലെ? രണ്ടും ഒരേ സമയം അറിയുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്. ഭഗവത് സൈന്യത്തിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്ന് പഠിക്കണം? ഉപനിഷത്ത്, ഭഗവത്ഗീത, ഉപനിഷത്ത്, ഭഗവത്ഗീത, പിന്നെന്താ കൂടി പറഞ്ഞല്ലോ? വേദാന്ത സൂത്രം. ജ്ഞാനത്തിന്റെ ഭിന്നമായ പ്രക്രിയയാണ് വേദാന്ത സൂത്രം, ഉപനിഷത്ത്, ഭഗവത്ഗീത, ശ്രീ ഭാഗവതം.
ഉപനിഷത്ത് ഉപനിഷത്തുകള് വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം അല്ലെ ഭാഗവതം. ആ പറയുന്നത്. ഉപനിഷത്ത് ഭാഗവതം ഉപനിഷത്ത് ഭഗവത്ഗീത ഉപനിഷത്ത്, ഭഗവത്ഗീത ഭഗവത്ഗീത, ഭാഗവതം, വേദാന്ത സൂത്രം വേദാന്ത സൂത്രം. വേദാന്തസൂത്രം ഭാഗവതം വേദാന്തസൂത്രം ഇത് പഠിക്കുക, ആദ്യം ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോഴാണ്? അതായത് തന്റെ ആത്മീയ ഗ്രഹത്തിലെത്തിയ ജീവാത്മാവിന് സന്തോഷം കിട്ടുമ്പോഴാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിൽ എത്തുമ്പോഴാണ് ജീവാത്മാവിന് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ലോകത്തു നിന്നും ആത്മീയ ലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞ ആത്മീയ ഗ്രഹത്തിലേക്ക്. ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരുന്നു. ഭൗതികതയിൽ നാം നിരന്തരം അനുഭവിക്കുന്ന ക്ലേശങ്ങള് നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ ഖേദിക്കുന്നു. എന്തുകൊണ്ടാണ്? എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ ഭഗവാന്റെ അംശവുമാണ്, ഭഗവാന്റെ സന്തതികളുമാണ്, ഭഗവാന്റെ അംശവുമാണ് അല്ലെ. അതുകൊണ്ട് നമുക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ നമ്മളെക്കാളും പ്രയാസം ഉണ്ടാവുന്ന ആർക്കാണ്? ഭഗവാനാണ്. ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അംശമാണ്. അതെഴുതിക്കോട്ടെ. അവന്റെ അംശമാണ്. ആറാമത്തെ ആറാമത്തെ പറയാം മാതാജി. അഞ്ചെഴുതിയില്ല. മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്ന എന്തുകൊണ്ട്? അഞ്ച് ഒന്നും കൂടെ പറയണം. അത് തന്നെ, ഭഗവാന്റെ സന്തതികൾ. ഭഗവാന്റെ സന്തതികളുമാണ്, ഭഗവാന്റെ അംശവുമാണ്. ഭഗവാന്റെ സന്തതികളും ഭഗവാന്റെ അംശമായതുകൊണ്ട് എന്ത് വിളിക്കുന്നു? എന്ത് പറയുന്നു? ഭഗവാൻ ഖേദിക്കുന്നു. നരാധമന്മാരെന്ന് പറയുന്നു. ഭഗവാനായിരിക്കും. ഇനി അടുത്തത്, ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത് നമുക്ക് ആത്മീയ ജ്ഞാനത്തിന്, ആത്മീയ സാക്ഷാത്കാരത്തിന് അവസരം കിട്ടിയിട്ട് നമ്മൾ അത് പ്രയോജിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജന്മം എങ്ങനെയാണ്? നരാധമന്മാരുടേതാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു അവസരം കിട്ടിയിട്ട് നമ്മളത് പ്രയോജനപ്പെടുത്താത്തവരാണ് ആര്? നരാധമന്മാരെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത്. കിട്ടിയിട്ടും ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവര് നരാധമന്മാർ എന്ന് വിളിക്കും അവരെ. കിട്ടിയിട്ടും ഇനി അടുത്തത്, അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം കഥയാണ്. അജ്ഞതയിലേക്കും മരണത്തിലേക്കും ഉള്ള പാതയാണ്. അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ് അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം എന്ന് പറയുന്നത്. അജ്ഞതയിലേക്കും മരണത്തിലേക്കുള്ള പാതയാണ്. ശ്രീ ഈശോപനിഷത്ത് എന്താണ് താക്കീത് ചെയ്യുന്നത്? മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്ന് താക്കീത് ചെയ്യുന്നു. ഈ മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരാൻ പാടില്ല എന്നാണ് ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പറയാം. ഹരേ കൃഷ്ണ, സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കില്ലോന്നു കേട്ടോ. ഹരേ കൃഷ്ണ. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് മനസ്സിലായി. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ആത്മീയ സംസ്കാരം വികസിപ്പിക്കേണ്ടത് കാരണം നമുക്ക് ആ മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അതായത് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മാറണമെങ്കിൽ എന്ത് വേണം? നമുക്ക് അപ്പൊ അതായത് മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും പരിപൂർണനായിട്ട് സ്വതന്ത്രനാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ് യഥാർത്ഥ ലക്ഷ്യം. സാക്ഷാത്കാരത്തിനുള്ളതാണ്. നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഇടുവോ? നാളെ ഇതിലിട്ടേക്കുവോ? ഇത്രയും പെട്ടെന്ന് പറഞ്ഞാൽ എഴുതാൻ പറ്റൂല മാതാജി എനിക്ക്. എഴുതണ്ട മാതാജി, ഗ്രൂപ്പിൽ ഇടുന്നുണ്ടല്ലോ, പിന്നെ നോട്ട് ചെയ്താൽ മതി. ശരി ശരി. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? തസ്മാത് ഏകേന മനസ ഭഗവാൻ സത്തു ദാമ്പതി ശ്രോത്രജ്ഞ. അതായത്
എന്താണ്? ഏകമനസ്കനായിട്ട് ഭക്തരക്ഷകൻ ഭഗവാനെ ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. 4 കാര്യങ്ങളാണ് പറഞ്ഞത്. ഏകമനസ്സോട് കൂടിയിട്ട് ഭഗവാനെ കീർത്തിക്കുക, ശ്രവിക്കുക, സ്മരിക്കുക, ആരാധിക്കുക. 4 കാര്യങ്ങളാണ് ചെയ്യാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് നമ്മുടെ 9, 10, 11 മന്ത്രത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ആദ്യമായിട്ട് അറിയുന്ന വല്ലതുണ്ടെങ്കിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെക്കണം നിർബന്ധമില്ല. പക്ഷെ ബുക്കില്ലാത്തതുകൊണ്ട് എഴുതി വെച്ചോളൂ. ഭഗവത്ഗീതയിൽ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ് ഇതിലല്ലേ. അപ്പൊ ഇത് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയുന്നില്ലല്ലോ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു പോയത് തന്നെയല്ലേ ഇതൊക്കെ. ഇനി അപ്പൊ നമ്മൾ അടുത്ത മന്ത്രം കൂടി എടുക്കട്ടെ? എടുത്തോ. എടുക്കണം മാതാജി, എടുക്കണം. മോനെ ഈ കഥ അടച്ചില്ലല്ലോ. അടുത്തത് 12, 13, 14. 9, 10, 11 നമ്മളിപ്പോ ഒരു ഗ്രൂപ്പ് കണ്ടു. ഇനി അടുത്തതാണ് നമ്മുടെ 12, 13, 14 അടുത്ത ഗ്രൂപ്പ്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആരാധനയുടെ അടിസ്ഥാനത്തിൽ അല്ലെ. ആരാധനയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് ഭഗവാന്റെ ആരാധന വരാം, പിന്നെ ദേവന്മാരുടെ ആരാധന വരാം അല്ലെ. പിന്നെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഗ്രൂപ്പ് തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒന്നാമത്തെ നമ്മൾ നോക്കിയാൽ അറിയാം, പുസ്തകമുള്ളവർക്ക് നോക്കാം. 12ാമത്തെ മന്ത്രവും 9ാമത്തെ മന്ത്രവും നോക്കിക്കഴിഞ്ഞാൽ ഒരു വേർഡാണ് ഇതിൽ വ്യത്യാസം വരുന്നത്. ബാക്കി എല്ലാം ഒരേപോലെ തന്നെയാണ്. 9ാമത്തെ ഞാനതിപ്പോ ഷെയർ ചെയ്യുമ്പോ കാണാം നിങ്ങൾക്ക്. അതില് 12ാമത്തെ മന്ത്രം പറയുന്നതില് അന്തന്തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ സംഭൂത്യാം രതഃ എന്നാണ് പറയുന്നത്. 9ാമത്തെ മന്ത്രത്തിലെ അന്തന്തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവു വിദ്യായാം രതഃ. ഇവിടെ വിദ്യക്ക് പകരം സംഭൂതി അസംഭൂതി 2 വാക്ക് അല്ലെ. അവിടെ വിദ്യ അവിദ്യ എന്ന് പറഞ്ഞു. ഇവിടെ എന്ത് പകർന്നു? സംഭൂതി അസംഭൂതി. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഈ 9, 10, 11, 12, 13, 14 മന്ത്രത്തില് ഈ വിദ്യക്ക് അവിദ്യക്ക് പകരം 2 വേർഡ് വേറെ ഉപയോഗിച്ചിരിക്കുന്നതാണ്. അപ്പൊ അതിന്റെ മീനിങ്ങും വരുന്നത് അതേപോലെ തന്നെയാണ്. ഇവിടെ സംഭൂതി എന്ന് പറയുന്നത്, ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞ ഭഗവാനാണ്. ഈ മന്ത്രത്തില് 12ാമത്തെ മന്ത്രത്തില് ഇപ്പൊ നമ്മള് 9 നമ്മൾ പറഞ്ഞില്ലേ, ശരിക്കും വിദ്യ എന്ന് വെച്ചാൽ അറിവാണ്. പക്ഷെ 9ാമത്തെ മന്ത്രം എന്താണ് അവിടെ പറഞ്ഞത്? അജ്ഞാനാണ് വന്നത് അല്ലെ. അതായത് വിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനാണ് നമ്മൾ അവിടെ പറഞ്ഞത്. അതേപോലെ തന്നെ ഇവിടെ യഥാർത്ഥത്തില് സംഭൂതി എന്ന് വെച്ചാൽ ഭഗവാനാണ്. പക്ഷെ ആ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ബ്രഹ്മത്തെയാണ് പറയുന്നത്. 3 സാക്ഷാത്കാരുണ്ടല്ലോ, ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. നമ്മൾ പഠിച്ചില്ലേ കഴിഞ്ഞ മന്ത്രത്തില്? ആ ബ്രഹ്മത്തെയാണ് പറയുന്നത്. നമുക്കറിയാം, ഭക്തന്മാരാരും എന്തിൽ ആരാധിക്കുന്നില്ല? ഭഗവാനെ ബ്രഹ്മത്തിൽ ആരാധിക്കുന്നില്ല അല്ലെ. കാരണം എന്തുകൊണ്ടാണ്? നമ്മള് പരമസത്യത്തെ ബ്രഹ്മത്തിൽ ആരാധിക്കാത്ത എന്തുകൊണ്ടാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മളത് ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നത്? ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പറഞ്ഞു ഭഗവാന്റെ തന്നെ രൂപങ്ങളാണ് ഇതൊക്കെ. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ബ്രഹ്മത്തെ ആരാധിക്കുന്നില്ല? എന്ത്? രൂപമില്ല, രൂപമില്ല, പ്രകാശം. ബ്രഹ്മത്തെ ചെയ്ത് നടന്ന് മേഘങ്ങളിൽ എത്തിച്ചേരും. അതാണ് പറഞ്ഞത്. അതായത് ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ പ്രകാശത്തിനല്ലേ ബ്രഹ്മം എന്ന് പറയുന്നത്? രൂപമില്ല, രൂപമില്ല, ഭഗവാന്റെ ആ പ്രകാശമാണ് അതിലെ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ എന്ന് പറഞ്ഞാല് പ്രകാശത്തിനെ ആരാധിക്കുന്നവരാണ്. അപ്പൊ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ആര് പറയണത്? അവര് പറയണത്. പക്ഷെ ഭക്തന്മാരെങ്ങനെയാണ്? ഭഗവാനെ രൂപത്തിലാണ് ആരാധിക്കുന്നത് അല്ലെ. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ആ ഭഗവാനെ രൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്തത്, അല്ലെങ്കിൽ നമ്മൾ സമ്മതിക്കാത്തതാണ് എന്ത്? നമ്മൾ പറയാത്തതാണ് എന്ത്? ബ്രഹ്മം. പക്ഷെ ഇവിടെ പറയണത് അതുകൊണ്ട് തന്നെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകുന്ന പറയണത്. ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും. പിന്നെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അന്ധകാരത്തിലേക്ക് പോകും. നിരാകാര നിരപേക്ഷതയെ, അതായത് നമ്മള് ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് നിരാകാര നിരപേക്ഷ എന്ന് വെച്ചാൽ ബ്രഹ്മത്തെയാണ് സൂചിക്കുന്നത്. ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അന്ധകാരത്തിലേക്ക് പോകും. ദേവന്മാരെ ഉപാസിക്കുന്നവര് അതിനേക്കാളും അന്ധകാരത്തിലേക്ക് പോകും. ദേവന്മാരെ ഉപാസിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. അതിനേക്കാൾ അന്ധകാരത്തിൽ പോകും ബ്രഹ്മത്തെ ആരാധിക്കുന്നവര്. അപ്പൊ ദേവന്മാരെ ആരാധിച്ചാലും ഭഗവാന്റെ ആദ്യത്തെ ആ ബ്രഹ്മത്തെ നിരാകാരത്തെ
നിരാകാരത്തെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകാണ്? അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നാണ് 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മൾ വിദ്യയെ കുറിച്ച് പറഞ്ഞു, രണ്ടും അന്ധകാരത്തിലേക്ക് പോകുന്നു. ഇവിടെ നമ്മൾ പറയാണ് ദേവന്മാരെ ഉപാസിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകും, സത്യത്തിന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകും. മനസ്സിലായോ? അന്ധകാരത്തിലേക്ക് പോകും. രണ്ടുപേരും ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും രണ്ടു കൂട്ടരും അന്ധകാരത്തിലേക്ക് പോകും. ഹരേ കൃഷ്ണ. അപ്പോൾ എന്താ പറഞ്ഞത്? അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ സംഭൂത്യാമൃതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ സംഭൂത്യാമൃതഃ. 9ാമത്തെ മന്ത്രം അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യായാമൃത. അപ്പൊ ഇവിടെ രണ്ട് വേർഡ്, സംഭൂതി അസംഭൂതി. സംഭൂതി എന്ന് വെച്ചാല് ശരിക്കും ഭഗവാനാണ്, പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മത്തെയാണ് പറയുന്നത്. അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെയാണ്. രണ്ടു കൂട്ടരും അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നാണ് ഈ മന്ത്രത്തില് പറയുന്നത്. ദേവന്മാരെ ഉപാസിക്കുന്നവൻ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരാപാക്ഷതയെ, അതായത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അതിലും കനത്ത ഇരുട്ടിൽ പ്രവേശിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഭഗവത്ഗീത 10:2 പരമപുരുഷൻ ഭഗവാൻ പറയുന്നു, നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പോൾ ഭഗവാൻ പറയാണ്, എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ആർക്കും അറിയാൻ സാധിക്കില്ല. ഋഷിമാർക്കോ ദേവന്മാർക്കോ ഒന്നും അറിയാൻ പറ്റില്ല. കാരണം എല്ലാ രീതിയിലും ഉത്ഭവസ്ഥാനം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അതായത് ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തികളുടെ എല്ലാം സ്രോതസ് ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ നമ്മളിത് വിഭൂതി യോഗത്തിലൊക്കെ പഠിച്ചത് അല്ലെ? എല്ലാവർക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ സ്രോതസ് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. സൂര്യനും ചന്ദ്രനും എല്ലാവർക്കും നൽകിയിരിക്കുന്ന സ്രോതസ് ഭഗവാനിൽ നിന്നാണ്. പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരവും സർവവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ അംശാവിഷ്കാരവുമാണ്. അപ്പൊ പരമനിരപേക്ഷ സത്യം എന്ന് പറയുന്നത് പരമപുരുഷനായ ശ്രീകൃഷ്ണനെയാണ് എന്ത് പറയുന്നത്? പരമനിരപേക്ഷ സത്യം എന്ന് പറയുന്നത്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരം, സർവവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ അംശാവിഷ്കാരം. ഇവിടെ പരമനിരപേക്ഷ സത്യം ആരാണ്? ഭഗവാനാണ്. പിന്നെ ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ വരുന്ന പ്രകാശം. ആ പരമാത്മാവ് എന്ന് പറയുന്നത് എല്ലാവരുടെ നിറഞ്ഞു നിൽക്കുന്ന ആ പരമാത്മാവ്, നമ്മുടെ ഉള്ളിലൊക്കെ ഇരിക്കുന്ന ആ പരമാത്മാവിനെയാണ് ഇവിടെ പരമാത്മാവ് എന്ന് പറയുന്നത്. അംശാവിഷ്കാരം. ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കണക്കാക്കുകയും ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായി കരുതുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാവരും ദേവന്മാരും ഋഷികളൊക്കെ എന്താണ്? ഭഗവാനെ ഒരു ശക്തനായിട്ടുള്ള ദേവനായിട്ട് കണക്കാക്കുന്നു. ആ ബ്രഹ്മത്തെ ഭഗവാന്റെ ആ ജ്യോതിസായിട്ട് അവർ കരുതുന്നു. കൃഷ്ണ ഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമ നിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതായും അറിയാൻ കഴിയും. ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്ത് സാധിക്കാണ്? തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായിട്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതായിട്ടും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഭക്തിയും ശരണാഗതിയും മൂലം ഭഗവാന്റെ നിരപേക്ഷ വ്യക്തിയായിട്ട്, ഭഗവാനെ നിരപേക്ഷ വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് ആവിർഭവിക്കുന്നതായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഒരു വ്യക്തിയായിട്ടാണ് ആര് മനസ്സിലാക്കുന്നത്? ഭക്തന്മാര് ഭഗവാനെ മനസ്സിലാക്കുന്നത്. ഭൗതിക അഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നെന്ന് ഭഗവത്ഗീത പറഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ഭൗതികമായ അഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ആര് ശരണം പ്രാപിക്കുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കുന്നതെന്ന് ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട്.
സർവരുടെയും ഹൃദയഹാരിയും ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് എത്തിക്കുന്നതിനുമായ പരമപുരുഷനെ പരമദിവ്യോത്തമ പുരുഷനെ കൃഷ്ണനെയാണ് നാം ആരാധിക്കേണ്ടത്. അപ്പൊ നമ്മൾ ആരെയാണ് ആരാധിക്കേണ്ടത്? ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ ആരാധിക്കണം എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാവരും ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തരാക്കിയിട്ട് സ്വധാമത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നവനായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനെ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് നമ്മള് ആരാധിക്കേണ്ടത്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണത്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തേക്ക് പോകുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രലോകത്തും സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യലോകത്തും എത്തുന്നു. ഇപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവലോകത്ത് പോകും. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ചന്ദ്രനെ ആരാധിക്കുന്നവര് ചന്ദ്രന്റെ ലോകത്തും സൂര്യനെ ആരാധിക്കുന്നവര് സൂര്യന്റെ ലോകത്തും. അപ്പൊ ആരെയാണ് നമ്മൾ ആരാധിക്കുന്നത്? അവരുടെ ലോകത്തേക്കായിരിക്കും നമ്മൾ പോകുന്നത്. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ശാശ്വത ലോകം എന്നത് വൈകുണ്ഠ ലോകം മാത്രമാണ്. പരമപുരുഷനാണ് ഇതിന്റെ അതിനായകൻ. അപ്പൊ നമുക്കറിയാം ശാശ്വതമായിട്ടുള്ള ലോകം ഏതാണ്? അതീന്ദ്രിയ ലോകങ്ങള്, വൈകുണ്ഠ ലോകങ്ങള്, ഗോലോക വൃന്ദാവനൊക്കെ ശാശ്വതമായിട്ടുള്ളതാണ്. പക്ഷെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് നശിച്ചു പോകാനുള്ളതാണ് അല്ലെ. ശാശ്വതമല്ലാത്ത ലോകമാണ് ഇത് ഭൗതിക ലോകം. എല്ലാത്തിന്റെ നായകൻ ആരാണ്? പക്ഷെ ഭഗവാൻ തന്നെയാണ്. ഭഗവത്ഗീത 8:16 പറയുന്നു, ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. എന്താ ഇവിടെ പറയുന്നത്? ആ ബ്രഹ്മഭുവന ഭൗതിക ലോകത്തിലെ സർവോന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമമായുള്ള ഓരോന്നും ജനന മരണ ചക്രങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരുന്നില്ല. അപ്പോ ഭൗതിക ലോകത്തിലെ സർവോന്നതമായിട്ടുള്ള ഗ്രഹം ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണ ചക്രങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്, ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവന് പിന്നീട് എന്തുണ്ടാവുന്നില്ല? ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിയ പിന്നെ നമുക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് വിപുലവും അനന്തവുമായ അത്യുജ്വല പ്രകാശമായ ബ്രഹ്മജ്യോതി വിസ്തരണമുണ്ട്. ഇത് വൈകുണ്ഠ ലോകങ്ങളാൽ നിറഞ്ഞതാണ്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത്, ഭൗതിക ലോകത്തിന് പുറത്ത് എന്തുണ്ട്? അത്യുജ്വല പ്രകാശമായിട്ടുള്ള ബ്രഹ്മജ്യോതി എവിടെയാണ് വരുന്നത്? ഭൗതിക പ്രപഞ്ചത്തിന് പുറത്താണ് വരുന്നത് അല്ലെ. അങ്ങനെ വിസ്തരണുണ്ട്. അതെന്താണ്? വൈകുണ്ഠ ലോകങ്ങളാൽ നിറഞ്ഞതാണ്. നമ്മളെ ഭൗതിക ലോകത്തിന്റെ പുറത്താണ് ഇതൊക്കെ വരുന്നത്. ആ ബ്രഹ്മജ്യോതിഷിലെ അത്യുന്നത ഗ്രഹമാണ് കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം. അപ്പൊ ഏറ്റവും ടോപ്പിലാണ് എന്ത് വരുന്നത്? ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ കൃഷ്ണലോകം വരുന്നത് ഏറ്റവും മുകളിലാണ് വരുന്നത്. സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ ഭഗവാൻ തന്റെ അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിലും അവിടുന്ന് സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. ഇപ്പൊ എപ്രകാരമാണോ സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തന്നെ ചൂടും വെളിച്ചവും പരത്തുന്നത്, അതേപോലെ ഭഗവാൻ തന്റെ അനശ്വര സഹചാരികളോടൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിലും എന്ത് ചെയ്യാണ്? സർവ്വവ്യാപിയായിട്ട് എല്ലാ ആധ്യാത്മിക ഭൗതിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എല്ലായിടവും വ്യാപിച്ചിരിക്കുന്നത്. ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലും എത്തിയത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ ഒരിക്കലും ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങൾ, ഇപ്പൊ നമ്മൾ ചന്ദ്രനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറുന്നില്ല അല്ലെ. നമ്മുടെ പ്രശ്നം എന്താണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്? ഏതാണ് നമ്മുടെ പ്രശ്നം? നമ്മുടെ പ്രശ്നം എന്താണ്? ഭൗതിക ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്? ഹരേ കൃഷ്ണ. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഭൗതിക ലോകത്തെ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതെ, ഭൗതിക ലോകത്തിലെ ദുരിതങ്ങൾ. ഏതൊക്കെ ദുരിതങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്? ദുരിതങ്ങൾ ഏതാണ്? അത്തരം ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? മോചനം കിട്ടുന്നില്ല. നമ്മളിപ്പോ ചന്ദ്രനിൽ പോയാലും നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ പരിഹരിക്കുന്നില്ല. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മതവിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വിഹായസിലെത്താൻ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് ആരാധിക്കുന്നവർ അവരൊന്നും എന്ത് ചെയ്യാൻ അഭിലഷിക്കുന്നില്ല? ഈ ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല.
നിരാകാരവാദികൾ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. ഭഗവത്ഗീത 7:23 ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറയുന്നു. അപ്പോ ഈ നിരാകാരവാദികള് എന്താണ്, നിരീശ്വരവാദമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് എന്താണ് സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും, തെറ്റിദ്ധരിപ്പിക്കും, അല്ലെങ്കിൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷെ ഭഗവത്ഗീതയിൽ പറഞ്ഞ എന്താണ്, ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ഒരിക്കലും ശാശ്വതമല്ല എന്ന് പറയുന്നു അല്ലെ. ദേവന്മാരെ പൂജിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന ഫലം നമുക്ക് ശാശ്വതമല്ല. നമ്മൾ എന്താണ്, ദേവന്മാരെ പൂജിച്ചു കഴിഞ്ഞാൽ ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് നമ്മൾ വീണ്ടും അവിടെ ജന്മമെടുത്ത് അതിനുശേഷം അവിടെ പുണ്യം അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഭൂലോകത്തിൽ വരേണ്ടതായിട്ട് വരും. ഭക്തിയുടെ സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണത്തിൽ നിന്ന് മോചനം നേടുന്നുവെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല, വീണ്ടും നമുക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടതായ ആവശ്യമില്ല. നമുക്ക് ഈ ജനന മരണ ചക്രത്തെ മറികടക്കാനായിട്ട് സാധിക്കും. ഏവം പരമ്പരാപ്രാപ്തം ഭഗവാന്റേതായ ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരുശിഷ്യ പരമ്പരയിലൂടെ കിട്ടിയതാണെന്ന് ഭഗവത്ഗീത പറയുന്നു. പക്ഷെ നമ്മൾ ഇത് പഠിക്കേണ്ടത് എങ്ങനെയായിരിക്കണം, ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് കിട്ടിയത് ആ പരമ്പരയിലൂടെയാണ്, നമ്മൾ അങ്ങനെയായിരിക്കണം ഇത് മനസ്സിലാക്കേണ്ടതെന്നും ഭഗവാൻ ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. മതപ്രചാരകന്റെ വേഷമണിഞ്ഞ ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചേർപ്പെടുന്നുവെന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ ഈ മതപ്രചാരകന്റെ പോലെ വേഷമിടുന്നവര് അവര് ശരിക്കും എന്താണ്, നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാണ് അത്തരത്തിലുള്ള അസുരന്മാർ. അവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, അവര് വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് എന്താണ്, വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃദ്ധിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്, ഗുരുദേവയ്ക്ക് ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് നമ്മള് ഇതിനെ കുറിച്ചാ പറഞ്ഞത്, ആരാധനയുടെ അടിസ്ഥാനത്തിലാ പറഞ്ഞത് അല്ലെ. നമ്മള് പന്ത്രണ്ടാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറഞ്ഞത്, ഭഗവാന്റെ ഏതാണ്, ബ്രഹ്മത്തെ അല്ലെ, ബ്രഹ്മഭാവത്തെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും, ദേവന്മാരെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും അല്ലെ. രണ്ടും അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് അസംഭൂതി എന്ന പദം എന്തിനെ കുറിക്കുന്നു, അസംഭൂതി ദേവന്മാരെയാണ് അസംഭൂതി എന്നത് കൊണ്ട് പറയുന്നത്, ദേവന്മാരെയാണ് പറയുന്നത്. സംഭൂതി എന്നാലോ, സംഭൂതി ഭഗവാനെയാണ് പറയുന്നത്. ഇവിടെ ബ്രഹ്മം, ഇവിടെ പറയണത് ഭഗവാന്റെ ആ ബ്രഹ്മത്തെയാണ്, പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തെയാണ് ഇവിടെ പറയുന്നത്. ശരിക്കും 10:2 ഭഗവാൻ എന്താ പറയുന്നത്, ഭഗവത്ഗീത 10:2 പറയുന്നത്, നമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാന മഹർഷീണം ച സർവശ. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ ഒന്നും ആർക്കറിയില്ല, ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും അറിയാൻ സാധിക്കില്ലെന്ന്. ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ സ്രോതസ് ആരിൽ നിന്നാണ്, ഭഗവാന്റെ ബ്രഹ്മജ്യോതി അല്ലെ, ഭഗവാന്റെ ബ്രഹ്മജ്യോതി. നിരപേക്ഷ സത്യം ബ്രഹ്മം പരമാത്മാവ് എന്നത് ഭഗവാനുമായി ബന്ധപ്പെടുത്തി എങ്ങനെ പറയാം, അതായത് നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനാണ്, നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് ആ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശമാണ്, പിന്നെ പരമാത്മാവ് എന്ന് പറയുന്നത് സർവ്വവ്യാപകമായ ഭഗവാന്റെ അംശ ആവിഷ്കാരമാണ് ഇത് പരമാത്മാവ് എന്ന് പറയുന്നത്. മതജത് ഇതിൽ നോക്കി എഴുതിയാൽ മതി, നിങ്ങള് ക്ലാസ്സില് കേട്ട് എഴുതിയാൽ മതിയോ. ഭക്തന്മാർക്ക് ഭഗവാനെ എങ്ങനെ അറിയാൻ കഴിയുന്നത്, ഭക്തന്മാർക്ക് എങ്ങനെയാ ഭഗവാൻ അറിയാൻ കഴിയുന്നത്, തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം ഭഗവാനെ നിരക്ഷേപമായ വ്യക്തിയായി മനസ്സിലാക്കുന്നു കഴിയും. അതായത് ഭക്തന്മാർക്ക് ഭഗവാൻ അറിയാനായിട്ട് കഴിയും എന്ത് വേണം, ഭക്തി ഇല്ല, ഭക്തിയിലൂടെ മാത്രമാണ്, അചഞ്ചലമായ ഭക്തിയിലൂടെ ഭഗവാൻ അറിയാനായിട്ട് ആർക്ക് സാധിക്കും, ഭക്തന്മാർക്ക് കഴിക്കും. അചഞ്ചല ഭക്തിയും ശരണാഗതിയും ഉണ്ടായിക്കഴിഞ്ഞാല് ഭക്തന്മാർക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 7:20-21 ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, 7:20-21
ഭൗതിക ഭൗതികാഭിലാഷം അത് പരിഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നതിനെ കുറിച്ചല്ലേ പറയണത്. ആ ഭഗവത്ഗീത നോക്കിയിട്ട് എഴുതിയാൽ മതി അത്. ഈ 23-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ദേവന്മാരെ ആരാധിക്കുന്നത് പോകും, ഭഗവാൻ ദേവന്മാരെ ആരാധിക്കുന്ന ദേവലോകത്ത്, ചന്ദ്രനെ ആരാധിക്കുന്ന ചന്ദ്രലോകത്ത്, ചന്ദ്രലോകത്ത്, സൂര്യനെ ആരാധിക്കുന്ന സൂര്യലോകത്ത്. എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം എന്താണ്? അറിയില്ല. എല്ലാതും എവിടെ ഉൾപ്പെടുന്നതാണ്? ഭൗതിക പ്രപഞ്ചത്തിൽ അല്ലെ. ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളതെല്ലാം താൽക്കാലികമാണ്. കാരണം ശാശ്വതമായിട്ടുള്ളത് ഏതാണ്? വൈകുണ്ഠ ലോകങ്ങളാണ്. പക്ഷെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമായിട്ടുള്ളതാണെന്ന് പറയാം, ഭൗതിക ലോകത്തുള്ളത് കൊണ്ട്, ഭൗതിക പ്രപഞ്ചത്തില് വരുന്നത് കൊണ്ട്. ശാശ്വതമായ ലോകം ഏതാണ്? വൈകുണ്ഠ ലോകം. ശാശ്വതമായ ലോകത്തിന്റെ അധിപൻ ആരാണ്? ഭഗവാൻ. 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 8:16 പറയുന്നത് എന്താണ്? ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യത്തെ. എന്താ പറയണത്? ബ്രഹ്മലോകം മുതൽക്ക് അധമമായുള്ളത് ഓരോന്നും ജനന മരണം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. അവിടെ എത്തിക്കഴിഞ്ഞ പിന്നെ എന്തില്ല? വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ബ്രഹ്മജ്യോതിസിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം ഏതാണ്? കൃഷ്ണലോകം. കൃഷ്ണലോകം. അല്ലെ, ഗോലോകം അല്ലെങ്കിൽ കൃഷ്ണലോകം. ഭഗവാൻ സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? സൂര്യൻ തന്റെ ഭഗവാൻ തന്നെയാണ് എല്ലാവിടെയും. എങ്ങനെയാണ്? സൂര്യൻ തന്റെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ ഭഗവാൻ എന്ത് ചെയ്യണം? അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുന്നു, വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ ഭഗവത് ശ്ലോകം 4:2 എന്താ പറയണത്? ഭഗവത്ഗീതയിലെ ശ്ലോകം 4:2 ഗുരുശിഷ്യ പരമ്പരയിലൂടെ യോഗോ നഷ്ട പരന്തപ അല്ലെ. അതാണ് 4-ാമത്തെ അധ്യായത്തിലെ 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്.